ഞങ്ങളിപ്പോൾ ഇരുന്ന് ആലോചിക്കുമ്പോൾ ഏതാണ് സൗകര്യമുള്ളൊരു തീയതിയും നോക്കി അന്നേ നിശ്ചയിച്ച പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്നലെ വയനാട്ടിൽ ഒരു പരിപാടിയാണ്, നാളെ പത്തനംതിട്ടയിൽ പരിപാടിയാണ്. അപ്പോൾ ഇന്നൊരു കൊണ്ട് ഇതായിക്കൂടെ എന്ന് ആലോചിച്ചു. അങ്ങനെ ഇത് നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഗുരുമാഷ് തന്നെ യുദ്ധമാക്കിയിട്ടുണ്ട്. പക്ഷേ എവിടെയോ ഏതോ മൂലത്തിൽ ഈ ജനത്തിന് എന്തോ ഒരു പ്രത്യേകത വെച്ചുകൊണ്ടുള്ളത്. ഇത് പഞ്ചായത്ത് നോക്കി കണ്ടുപിടിച്ചിട്ടാണ് ഈ ആഫീസ് ഉദ്ഘാടനം ഈ തീയതിക്ക് വെച്ചത് എന്ന് കണ്ടുപിടിച്ച അവരുടെ ഗവേഷണ ബുദ്ധിക്ക് മുന്നിൽ നീണ്ടൊരു നമസ്കാരം അവർക്ക് കൊടുക്കും. പക്ഷെ അതൊന്നും യോജിച്ച ഒരു പ്രസ്ഥാനമല്ലാതെ സംബന്ധിച്ച് അതൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയണമെങ്കിൽ